ഹലോ വ്യൂവേഴ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഇൻഫോ ഡ്രോപ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് ചുമക്ക്, അതുപോലെ തൊണ്ടവേദന, കഫക്കെട്ട്, ഇതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് കുടിച്ചാൽ നമുക്ക് നല്ല ആശ്വാസം കിട്ടും. ചുമ, അതുപോലെ ഈ തൊണ്ടവേദന, കഫക്കെട്ട്, ഇതിനൊക്കെ നല്ല ആശ്വാസം കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു 1.5 കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഒരു പിടി തുളസിയില ഇട്ട് കൊടുക്കുക. അത് പിച്ചി നമ്മൾ കൈകൊണ്ട് തന്നെ ഒന്ന് പിച്ചിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. ശേഷം ഇഞ്ചി എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് കുത്തിയെടുക്കണം. നന്നായിട്ട് കുത്തിയെടുത്തിട്ട് നല്ല അതിന് നീരിറങ്ങുന്ന ഒരു പരുവത്തിലായിരിക്കണം. അപ്പം നല്ല രീതിയിൽ നമ്മൾ കുത്തിയെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ കുത്തിയെടുത്തിട്ട് ഇതും വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ വെള്ളം ഇതൊക്കെ കുത്തിയപ്പോഴേക്ക് തിളച്ചതാണ്. തിളക്കുന്നതിന് മുന്നേ തന്നെ ഇതിട്ട് കൊടുക്കുക. പച്ചവെള്ളത്തിലേക്ക് തന്നെ ഇതിട്ട് കൊടുക്കണം കേട്ടോ എല്ലാതും. എന്നിട്ട് ഇതുപോലെ നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പൊടിയോട് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ശർക്കരയാണ്. മധുരത്തിനനുസരിച്ചുള്ള ശർക്കര ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ചെറുതായിട്ട് തിളച്ച് വരുമ്പോൾ, അപ്പോൾ ഈ ഒരു രീതിയിൽ തിളച്ച് വരുമ്പോൾ നമ്മളൊരു 5 മിനിറ്റോളം ഇത് തിളപ്പിച്ചെടുക്കണം. നമ്മൾ കുറച്ച് നേരം ഇത് തിളച്ച് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ സിമ്മിലിട്ടിട്ട് അല്പം നേരം തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് തിളക്കണം. നമുക്ക് തിളക്കുമ്പോൾ ഇതിലുള്ള എല്ലാ ഇഞ്ചിയുടെയും അതുപോലെ തുളസിൻ്റെ ഒക്കെ നീരും കാര്യങ്ങളും അതിൻ്റെ ഒരു മണമൊക്കെ സ്വാദൊക്കെ ഇതിലേക്ക് ഇറങ്ങുന്നത് വരെ ഇത് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ വീണ്ടും ഒരു സിമ്മിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഒരു 5 മിനിറ്റോളമൊക്കെ മൊത്തത്തിൽ ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത്രയായാൽ ഈ ഒരു വെള്ളം റെഡിയായി. അപ്പോൾ അതാ കണ്ടോ, ഈ രീതിയിൽ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ തിളച്ച് വരുമ്പോൾ ഇത് തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ തീ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുടിക്കാൻ നേരത്ത് ഇത് അരിച്ചെടുത്തിട്ട് കുടിക്കാം. അതിന് ശേഷം ഇതിൽ ബാക്കി വരുന്നൊരു സാധനം വെച്ചിട്ട് നമുക്ക് ഒരു തവണ കൂടി ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ആ ഒരു വേസ്റ്റ് നമ്മൾ ഒഴിവാക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ഇത് അരിച്ചിട്ട് കഴിക്കുകയാണ് വേണ്ടത്. ഇത് നമ്മൾ തൊണ്ടവേദനയൊക്കെ ഉണ്ടെങ്കിൽ ഒരു 2-3 നേരമൊക്കെ കഴിച്ചാൽ നല്ല ആശ്വാസം കിട്ടും. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്യുക. ഈ ഒരു സമയത്തൊക്കെ നന്നായിട്ട് നമുക്ക് പറ്റിയതാണിത്. ചുമക്കും അതുപോലെ തൊണ്ടവേദന, കഫക്കെട്ട്, ഇതിനൊക്കെ ഒരു ആശ്വാസം ഒരു മരുന്നാണിത്. അപ്പോൾ എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, താങ്ക് യു ഫോർ വാച്ചിങ്.